ഹായ് ഹലോ അനസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് സൺഡേ ഔട്ടിംഗ് വീഡിയോ കേട്ടോ. തമിഴിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ ഫോർട്ടസിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും 2 പിള്ളേരും എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടില്ല കേട്ടോ. എൻ്റെ മമ്മിയുടെ അനിയത്തിയാണ് വന്നിരിക്കുന്നത്. അനിയത്തിയും മോളും മോളുടെ പിള്ളേരുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മമ്മിയുടെ അനിയത്തിയുടെ പേര് ഷൈസി എന്നാണ് കേട്ടോ. മോളുടെ പേര് രേഷ്മ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഫോട്ടോയാണെന്ന് കരുതി രേഷ്മ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കടൽ നിറച്ചും പായൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ചോളം മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചോളവും മേടിച്ച് മാങ്ങ ഉപ്പിലിട്ടതുണ്ടായിരുന്നു, അതും മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ കടൽ കണ്ടിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ കുട്ടികൾ അവിടെ തട്ടം പറത്തിക്കുന്നുണ്ടായിരുന്നു, ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ മോൾ ഓടി വന്നിട്ട് പറയുമായിരുന്നു, മമ്മി എനിക്കൊരു പട്ടം മേടിച്ച് തരുമോയെന്ന്. അങ്ങനെ നമ്മൾ പട്ടമൊന്നും മേടിച്ചില്ല കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് ഇല്ല, ഞാൻ പട്ടമൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ മമ്മിയുടെ അനിയത്തി. അപ്പോൾ അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ടൈം ഏകദേശം ഒരു 6 മണിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ രേഷ്മ ഞാനറിയാതെ തന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ ആൻറ്റി ക്യാമറയിൽ നോക്കിയിട്ട് പറയുന്നുണ്ട് എൻ്റെ പേര് ഷൈസി എന്നൊക്കെ. അങ്ങനെ നമ്മൾ 2-3 ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ ഇതിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മോള് വഴക്കിട്ടിരിക്കുന്നതാണ് പട്ടം മേടിച്ച് കൊടുക്കാൻ കാരണം. അപ്പോൾ വീഡിയോ ഇത്ര നല്ല ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ടാറ്റാ ബൈ ബൈ.